നമസ്കാരം. അരീന ക്രിയേഷൻസിൻ്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മധ്യസ്ഥായി വരിശകൾ ഭാഗം 1, 2, 3 പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. സാ പാ സാ പാ സാ മധ്യസ്ഥായി വരിശകൾ ഭാഗം 3 ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. അപ്പൊ എല്ലാവരും എന്നോടൊപ്പം ചേർന്ന് പാടുക. സാസനേദ സാസനേദ നിനേദ പദദ പമ പാപ സാസനേദ നിനേദ പദദ പമ പാപ ഗമ പദ നിദ പമ ഗമ പദ നിദ പമ ഗമ പ ഗമ ഗരി സ സാ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗരി സ സാ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗരി സ സാ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗരി സ. ഇനി അടുത്ത ഭാഗത്തിലോട്ട് കടക്കുകയാണ്. മധ്യസ്ഥായി വരിശകൾ ഭാഗം 4. സരിഗരിക ഗമപ മപ ധപദ സരിഗരിക സരിഗരിക. എല്ലാവരും എന്നോടൊപ്പം ചേർന്ന് പാടുക. സരിഗരിക സരിഗരിക ഗമ പ മ പ ഗമ പ മ പ ഗമ പ മ പ ധ പ ധ ധ പ ധ സരിഗരിക ഗമ പ മ പ സരിഗരിക ഗമ പ മ പ ധ പ ധ സരിഗരിക ഗമ പ മ പ ധ പ ധ സരിഗരിക ഗമ പ മ പ ധ പ ധ സരിഗരിക ഗമ പ മ പ ധ പ ധ. മനസ്സിലായോ? അപ്പൊ എല്ലാവരും താളത്തോടു കൂടി പരിശീലിക്കാം. സരിഗമ പ ഗമ പ പ ഗമ പ ധ
ma pa da ni da pa ma ga ma pa ga ma ga re sa. Ma pa da ni da pa ma pa dha pa ma ga re sa. Ma pa da ni da pa ma pa dha pa ma ga re sa. Sa re ga ga ma pa dha pa dha ma pa da ni da pa ma pa dha pa ma ga re sa. Sa re ga ga ma pa dha pa dha ma pa da ni da pa ma pa dha pa ma ga re sa. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവരും മധ്യസ്ഥായി വരിശകൾ ഭാഗം 4 വളരെ വൃത്തിയായി പഠിച്ചു വരിക. താങ്ക് യു.